ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കോളിഫ്ലവർ ബജിയാണ്. അപ്പോൾ നമുക്ക് അത് എങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒരു പാത്രത്തിൽ അല്പം വെള്ളത്തിൽ നമുക്ക് കോളിഫ്ലവർ ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. അതിലേക്ക് അല്പം വിനാഗിരിയും 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. കോളിഫ്ലവറിലെ അണുക്കൾ പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ആ സമയം കൊണ്ട് നമുക്ക് കെറ്റിലിൽ 4 ഗ്ലാസ് വെള്ളം തിളപ്പിച്ചെടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കോളിഫ്ലവർ ഒന്ന് ഊറ്റിയെടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒപ്പം ചൂടാക്കിയ വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ കോളിഫ്ലവർ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഊറ്റിയെടുക്കാം. ഇനി നമുക്ക് കോളിഫ്ലവർ വറുക്കാൻ ആവശ്യമായിട്ട് അല്പം കോൺഫ്ലവർ എടുക്കാം. 6 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് കലക്കിയെടുക്കുക. അധികം ലൂസോ അധികം കട്ടിയോ അല്ലാത്ത രീതിയിൽ കുഴച്ചെടുക്കേണ്ടതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. അല്പമായിട്ടിട്ട് നന്നായി മസാലയിൽ പുരട്ടിയെടുക്കാവുന്നതാണ്. അങ്ങനെ എല്ലാ കോളിഫ്ലവറും നമ്മൾ മാവിൽ മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി വറുക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓരോ കോളിഫ്ലവറും ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഒരു സൈഡ് മുരിഞ്ഞു കഴിയുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കോളിഫ്ലവർ ബജി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും കോളിഫ്ലവർ ബജി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.